മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ന് പോയി 38 പേരായോ ക്ലാസ്സിൽ ഈശ്വര? ഇന്ന് മഴയാണോ? മിക്കയിടത്തുമൊക്കെ മഴയുണ്ട് മാതാജി. ഇക്കണക്കിന് ലെവൽ 2 കഴിയുമ്പോഴേക്കും ആരുണ്ടാവുക? ഞാനും മാതാജി മാത്രാവോ? ഹരേ അല്ല കൃഷ്ണ. മാതാജി, നിങ്ങളുണ്ട്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. നമ്മൾ 14ാമത്തെ അധ്യായമാണ് പഠിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അല്ലെ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ 13ാമത്തെ അധ്യായത്തിൽ എന്താ കണ്ടത്? അർജുനൻ ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിച്ചു. ഭഗവാൻ അതിന് ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. അർജുനൻ ചോദ്യം ചോദിച്ചു ഭഗവാന്റെ അടുത്ത്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞാനം ഇവയെ കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്. ആഗ്രഹം പറഞ്ഞു അർജുനൻ. ഭഗവാൻ അത് പറഞ്ഞു കൊടുത്തു. ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ക്ഷേത്രത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തു. 24 ഘടകങ്ങൾ അല്ലെ. 24 ഘടകങ്ങളെ കുറിച്ച്. അതിനുശേഷം ക്ഷേത്ര ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിലെ യജമാന ആരാണെന്ന് ചോദിച്ചു ഭഗവാൻ. പിന്നെ ജീവാത്മാവ് ശരീരത്തെ അവബോധനത്താൽ പ്രകാശമാക്കുന്നത് എന്തിനോട് ഉപമിച്ചിരിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പൊ നമ്മള് പ്രകാശം പരത്താണ് പറഞ്ഞ ശരീരത്തിൽ ഇരുന്നുകൊണ്ട്. പിന്നെന്താ പറഞ്ഞു? ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാം ചെയ്യിക്കുന്നതെന്ന് കൂടി നമ്മൾ കണ്ടു അല്ലെ. അപ്പൊ പിന്നത്തെ അധ്യായം നമ്മൾ പറഞ്ഞതിനെ കുറിച്ചാണ് ഇനി പോകുന്നത്. മുറിഞ്ഞു പോണ്ടിട്ടാ പറയണത്. മുറിഞ്ഞു പോണ. ഇപ്പൊ ഓക്കെ ആണോ? ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച് ഈ അധ്യായം 14ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് പറയുന്നത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഈ 14ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഇപ്പൊ കേൾക്കുന്നുണ്ടോ? ഇപ്പൊ കേൾക്കണ്ട്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. നെറ്റ് പ്രോബ്ലം ഉണ്ട്, കറങ്ങുന്നുണ്ട്. അയ്യോ, ക്ലിയർ ആവുന്നില്ല. ആർക്കും ക്ലിയർ ആവുന്നില്ലേ? ഇടക്ക് കട്ടായി, ഇടക്ക് മുറിഞ്ഞു പോണം. ഒരു മിനിറ്റ്, ഞാനിപ്പോ എല്ലാവരും മ്യൂട്ട് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ക്ലിയർ ആവുന്നുണ്ടോ? ഒരാളൊന്നാണ് മ്യൂട്ട് ചെയ്ത് പറഞ്ഞേ. അപ്പൊ ഞാൻ എല്ലാവരെയും മ്യൂട്ട് ആക്കുന്നുണ്ട് കേട്ടോ. മ്യൂട്ട് ആക്കുന്നുണ്ട്. ആരും ഞാൻ മ്യൂട്ട് ചെയ്യണ്ട. ക്ലാസ് എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഓം നമോ ഭഗവതേ വാസുദേവായ.
ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഒട്ടും കേൾക്കുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഇട്ടോളൂ, അല്ലെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയാ സർവേ പരാം സിദ്ധിമിതോ ഗത. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയത്, ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ എന്താ പറഞ്ഞത്, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്കെല്ലാം പരിപൂർണത നേടാൻ സാധിച്ചത്, ആ പരമ ശ്രേഷ്ഠമായിട്ടുള്ള സർവോത്കൃഷ്ടമായിട്ടുള്ള ആ ജ്ഞാനത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തരാന്നാണ് പറയുന്നത്. ഏതറിഞ്ഞപ്പോഴാണ് ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്? ത്രിഗുണങ്ങളെ കുറിച്ച്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഋഷികൾക്ക് എന്ത് ചെയ്യാൻ സാധിച്ചത്, എന്താണ് സാധിച്ചത്, പരിപൂർണത നേടാൻ സാധിച്ചത്. ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഭഗവാൻ അർജുനൻ ഈ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുന്നത്. ഏത് ജ്ഞാനത്തെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്? ത്രിഗുണങ്ങളെ കുറിച്ച്. ഭഗവാൻ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കാരണം അത് അറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാനായിട്ട് സാധിച്ചത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറഞ്ഞു തരുന്നത്. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേപി നോപജായന്തേ പ്രളയേനാവ്യഥന്തി ച. ഈ ജ്ഞാനത്താൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവില്ല. അപ്പൊ ഈ ഒരു ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ഏത് ജ്ഞാനത്തിലാണ്? ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാല്, അതിനെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാകുന്നില്ല? സൃഷ്ടികാലത്ത് ജനനവും സംഭവിക്കുന്നില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ടതായിട്ടും വരുന്നില്ല. അതായത് എന്ത് സംഭവിക്കുന്നില്ല? പിന്നെ അവന്, ആ വ്യക്തിക്ക് ജനന മരണ ചക്രത്തില് പെടേണ്ടതായിട്ട് വരുന്നില്ല. ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട്, ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. എന്താണെങ്കിൽ ആ ജ്ഞാനത്തെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ ഏത് ജ്ഞാനാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനും കഴിയും. പിന്നെ ഒരിക്കലും എന്ത് വരുന്നില്ല? പ്രളയകാലത്ത് ആകുലചിത്തനാകേണ്ടതായിട്ടോ സൃഷ്ടികാലത്ത് ജനിക്കേണ്ടതായിട്ടോ വരുന്നില്ല. ആ ഒരു ജ്ഞാനം നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ. ഏത് ജ്ഞാനാണ്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച്. മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിനു കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. ഇപ്പൊ ഭഗവാൻ എന്താ പറയണത്? ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയാണ് എന്തിന് കാരണം? ജനനത്തിന് കാരണമായിട്ട് നിൽക്കുന്നത് ബ്രഹ്മം എന്ന് പറയുന്ന സമഗ്ര ഭൗതിക സത്ത, ഭൗതികമായിട്ടുള്ള സത്തയാണ് ജന്മത്തിന് കാരണമായിട്ടുള്ളത്, ജനനത്തിന് കാരണമായിട്ടുള്ളത്. എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അതായത് പ്രകൃതിയെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ആ എല്ലാത്തിനും കാരണം എന്താണ്? ഭൗതിക പ്രകൃതിയിലൂടെയാണ് നടക്കുന്നത്. അതിന് ഭൗതിക പ്രകൃതിയിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? എല്ലാ തരത്തിലുള്ള സൃഷ്ടികൾ നടക്കുന്നത്. അപ്പൊ എല്ലാത്തിനും കാരണം എന്താണ്? ആ ജനനത്തിന് കാരണം ഭൗതിക പ്രകൃതിയാണ്. ആ ഭൗതിക പ്രകൃതി ഭഗവാനിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാ സൃഷ്ടി നടക്കുന്നത് എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയിലൂടെയാണ് നടക്കുന്നത്. ഭഗവാനാണ് പക്ഷെ ഇതിനെല്ലാത്തിനും കാരണമായിട്ടുള്ളത്. അതിനൊരു ഉദാഹരണം പ്രഭാതത്തിൽ പറയുന്നത്, അരിക്കൂമ്പാരത്തില് തേള് മുട്ടയിടും. തേള് മുട്ടയിട്ട് കഴിഞ്ഞാല് നമുക്ക് എന്താണ്? ആ മുട്ട വിരിയുമ്പോ ആ അരിയിൽ നിന്ന് തേളിന്റെ കുഞ്ഞുങ്ങൾ വരും. നമ്മൾ നോക്കുമ്പോ എന്താണ്? അരിയിൽ നിന്നാണ് തേളിന്റെ കുഞ്ഞുങ്ങൾ വരുന്നത്. പക്ഷെ അതിലെന്താണ്? ആ തേളതിൽ മുട്ടയിട്ടത് കൊണ്ടാണ് കുഞ്ഞുങ്ങൾ വരുന്നത് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഭൗതിക പ്രകൃതിയിലൂടെയാണ് ഭഗവാൻ എന്ത് ചെയ്യുന്നത്? സൃഷ്ടി നടത്തുന്നത്. ഭൗതിക പ്രകൃതിയുടെ നിയന്താവ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആ പ്രകൃതിയിലൂടെയാണ് ഭഗവാൻ എല്ലാ ജീവജാലങ്ങളുടെയും സൃഷ്ടി നടത്തുന്നത്. സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തിയഃ താസാം ബ്രഹ്മ മഹദ്യോ നിരഹം ബീജപ്രദാപിത. ഹേ കുന്തി പുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. കുന്തിപുത്ര, നാനാരൂപേണയുള്ള എല്ലാ ജീവിവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രകൃതിയില്
ജന്മമെടുക്കാനായിട്ട് അവസരം കൊടുത്തത് ഞാനാണ്, അവരുടെ പിതാവ് ആര് തന്നെയാണ്, ഞാൻ തന്നെയാണെന്ന് പറയണം. അപ്പൊ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും പിതാവെന്ന് ഭഗവാൻ പറയുന്നതാണ് ഈ ശ്ലോകം. ഇപ്പൊ ഇതിലെന്താ പറയണത്? എല്ലാ ജീവാത്മാക്കളുടെയും അതിപിതാവ് ഭഗവാനാണെന്ന് പറയാണ്. ഭഗവാനാണ് എല്ലാ ജീവവർഗങ്ങൾക്കും ഈ ഭൗതിക പ്രകൃതിയിലെ ജന്മം എടുക്കാനായിട്ട് അവസരം നൽകിയതെന്ന് ഭഗവാൻ ഈ 4ാമത്തെ ശ്ലോകത്തിലൂടെ പറയാണ്. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനം അവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. ഇപ്പൊ അർജുനനോട് പറയുന്നതാണ്, അർജുന, ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ശാശ്വതനായ ജീവാത്മാവ് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് അല്ലെങ്കിൽ പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുന്നതോട് കൂടി ഈ ഗുണങ്ങളാൽ ബന്ധനാകാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയത് ഭൗതിക പ്രകൃതി. ജീവാത്മാവിന് എന്ത് സംഭവിക്കാണ്? ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോ ഇതിൽ ഏതെങ്കിലും ഒരു ഗുണം കൊണ്ട് അതിനെ ബന്ധിക്കപ്പെടാണ് ചെയ്യുന്നത്. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശാഗമനാമയം സുഖസംഖ്യേന ഭക്താദി ജ്ഞാനസംഖ്യേന ചാനക. എന്താ പറയണത്? സത്വം, ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടും. അപ്പൊ ഇനി സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. സത്വഗുണത്തിലുള്ളവർ എങ്ങനെയാണ് പറയുന്നത്? മറ്റുള്ളതിനെ അപേക്ഷിച്ച് വിശുദ്ധമാണ് സത്വഗുണം. സത്വഗുണം എന്ന് പറയുന്നത് വിശുദ്ധമായിട്ടുള്ളതാണ്. ആ വിശുദ്ധമായത് കൊണ്ട് തന്നെ സത്വഗുണം പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരോ സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ഭക്തരാക്കപ്പെടാണ് ചെയ്യുന്നത്. സുഖത്താലും ജ്ഞാനത്താലും ഭക്തരാക്കപ്പെടാണ് സത്വഗുണത്തിലുള്ളവർ. അപ്പൊ സത്വഗുണം എന്ന് പറയുന്നത് വിശുദ്ധമായിട്ടുള്ളതാണ്, അത് പ്രകാശമാനമാണ്, പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവര് സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബദ്ധരാക്കപ്പെടാണ്. സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബദ്ധരാക്കപ്പെടാണ് എന്ത്? സത്വഗുണത്തിലുള്ളവര്. അപ്പൊ സത്വഗുണം എങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് മനസ്സിലാക്കുന്നത് അത് വിശുദ്ധമായിട്ടുള്ളതാണ്, പ്രകാശമാനമാണ്, പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. അപ്പൊ സത്വഗുണത്തിലുള്ളവർക്ക് എന്തുണ്ട്? ജ്ഞാനം നേടിയവരായിരിക്കും, അറിവ് സമ്പാദിക്കുന്നവരായിരിക്കും ആര്? സത്വഗുണത്തിലുള്ളവര്. അവര് സത്വഗുണത്തിലുള്ള, അപ്പൊ അവർക്ക് എന്താണ്? പാപങ്ങളിൽ നിന്നും അവർക്ക് മോചിപ്പിക്കാനായിട്ട് മോചനം ഉണ്ടാകും. മാത്രമല്ല ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? കുറെ സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കും, ജ്ഞാനം ഉണ്ടാവും. കാരണം സത്വഗുണത്തിലുള്ളവര് ജ്ഞാനം നേടിയതായത് കൊണ്ട് തന്നെ സമൂഹത്തിൽ ഉയർന്നൊരു ജോലിയും കാര്യങ്ങളും, ഒരു സമൂഹത്തിലൊരു വേറൊരു ലെവലിലായിരിക്കും അവർ ജീവിക്കുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്തുണ്ടാവും? സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ സുഖ സൗകര്യങ്ങളൊക്കെ കൊണ്ട് അവരെ ഈ ഭൗതിക ലോകത്തില് ബന്ധിക്ക് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സുഖം കൊണ്ടാണ് അവരെന്തിൽ ബന്ധിക്കുന്നത്? ജ്ഞാനം കൊണ്ടാണ് ഈ സത്വഗുണത്തിലുള്ളവരെ ബന്ധിക്കുന്നത്. രജോ രാഗാത്മകം വിത്തി തൃഷ്ണാ സംഘാസമുദ്ഭവം തന്നിബത്താതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ എന്താ പറയണത്? 2ാമത്തത് രജോ ഗുണം എന്ന് പറയണത് അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അളവറ്റ തൃഷ്ണ, നമ്മുടെ അളവറ്റ അതിയായ ആഗ്രഹം കൊണ്ടുണ്ടാകുന്നതാണ് രജോ ഗുണം. അത് ജീവാത്മാവിന് എന്ത് ചെയ്യാണ്? ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടാണ് ചെയ്യുന്നത്. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യിക്കുന്നതാണ് ചെയ്യുന്നത് എന്ത്? രജോ ഗുണം. രജോ ഗുണം നമുക്ക് അതിയായ ആഗ്രഹങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കുറെ വലിയ വലിയ ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള സാമ്പത്തികമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്താണ്? കഠിനാധ്വാനം ചെയ്യും അതിനു വേണ്ടിയിട്ട്. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അത് ചിലപ്പോ നടക്കാം, നടക്കാതിരിക്കാം. നടന്നില്ലെങ്കിൽ നമുക്ക് എന്ത് വരും? ദുഃഖം വരും, പ്രയാസങ്ങൾ വരും, അല്ലെ? അപ്പൊ നമുക്ക് ഈ രജോ ഗുണം നമ്മൾ എന്തുകൊണ്ട് ബന്ധിക്കാണ്? ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, ഫലങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, ഫലങ്ങൾ ആഗ്രഹിച്ചുള്ള കർമ്മ നമ്മളെ ബന്ധിക്കുന്നത്. അപ്പൊ അതിന്റെ ഫലം ചിലപ്പോ എന്തായിരിക്കാം? ദുഃഖമായിരിക്കാം അതിന്റെ ഫലം. ചിലപ്പോ അത് നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നില്ലെങ്കിൽ എന്ത് വരും? ദുഃഖം സംഭവിക്കും. അപ്പൊ രജോ ഗുണം എന്തുകൊണ്ടാണ് ബന്ധിക്കുന്നത്? ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടാണ് ചെയ്യുന്നത്. ഇനി തമോ ഗുണമാണെങ്കിലോ
തമസജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭി സന്നിഭക്താദി ഭാരത. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവ്വശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. അപ്പൊ സർവ്വശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് എന്ത്? തമോ ഗുണം എന്ന് പറയുന്നത്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ടുള്ള പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ തമോ ഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? അജ്ഞാനമാണത്. തമോ ഗുണം എന്ന് പറയുന്നത് അജ്ഞാനജന്യമാണ്. അജ്ഞാനം കൊണ്ട് എല്ലാ ശരീരങ്ങളെയും മോഹിപ്പിക്കുന്നതാണ് എന്ത്? തമോ ഗുണം എന്ന് പറയുന്നത്. തമോ ഗുണം ഇതിന്റെ ഫലം എന്താണ്? പ്രമാദം, അലസത, നിദ്ര. നമുക്ക് കർമ്മം ചെയ്യാൻ തോന്നില്ല. നമ്മൾ അകർമ്മണ്യത എന്ന് പറയും. അതായത് നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ തോന്നില്ല. അങ്ങനെ അലസന്മാരായിട്ടിരിക്കുക, നമുക്ക് കുറെ ഉറങ്ങണം എന്ന് തോന്നുന്നത്, അതൊക്കെ എന്തിന്റെയാണ്? തമോ ഗുണത്തിന്റെ. അതായത് സത്വഗുണത്തിന്റെ നേരെ വിപരീതമാണ് എന്ത്? തമോ ഗുണം എന്ന് പറയുന്നത്. സത്വം സുഖേ സംചേതി രജകർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? രണ്ടാമത്തത് സത്വഗുണം ഒരാളെ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? സുഖം കൊണ്ട് ബന്ധിക്കുന്നു. രജോ ഗുണമാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട്, അതായത് ഫലം ആഗ്രഹിച്ച് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് രജോ ഗുണം ബന്ധിക്കുന്നത്. തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ടാണ് ഒരാളെ ബന്ധിക്കുന്നത്. അജ്ഞാനമാണ് തമോ ഗുണം. തമോ ഗുണം അജ്ഞാനം കൊണ്ട് നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യുന്നത്. രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. സത്വഗുണം സുഖം കൊണ്ടാണ് നമ്മളെ ബന്ധിക്കുന്നത്. അപ്പൊ 3 തരത്തിലും ആണ് നമ്മളെ ഓരോ ഗുണങ്ങളും ബന്ധിക്കുന്നത്. അപ്പൊ എല്ലാ ഗുണത്തിലും എന്തുണ്ട്? ബന്ധനമുണ്ട്. സത്വമായാലും രജോ ഗുണമായാലും തമോ ഗുണമായാലും നമുക്ക് എന്തുണ്ട്? ബന്ധനമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസത്വം തമശ്ചൈവ തമസത്വം രജസ്. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമസ് രജസ് തമസുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഈ 3 ഗുണങ്ങളും തമ്മിൽ എന്താണ്? മത്സരാണ്. ചിലപ്പോ സത്വഗുണം മുന്നിലായിരിക്കും, ചിലപ്പോ രജോ ഗുണം മുന്നിലായിരിക്കും, ചിലപ്പോ തമോ ഗുണം മുന്നിലായിരിക്കും. ഇത് ഓരോന്നിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും കീഴടക്കിക്കൊണ്ട് അത് മുന്നേറിക്കൊണ്ടിരിക്കും. ഇവ തമ്മിൽ എന്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്? ആധിപത്യത്തിനുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് ഗുണമാണ് മുന്നിൽ നിൽക്കാന്നുള്ള ഒരു മത്സരം ഇത് 3ലും നടന്നുകൊണ്ടിരിക്കുകയാണ്. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃത്തം സത്യമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. ഇപ്പോ ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും 9 ദ്വാരങ്ങളാണ് ശരീരത്തിനുള്ളത്. 2 കണ്ണ്, 2 ചെവി, 2 നാസാദ്വാരങ്ങള്, വായ്, ലിംഗം, മലദ്വാരം. ഈ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനം കൊണ്ട് പ്രകാശിതമാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ഈ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനം കൊണ്ട് പ്രകാശിതമാകുമ്പോ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടാനായിട്ട് സാധിക്കും. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശന സ്പൃഹ രജസ്തേതാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിക്കുന്നതെങ്കിലോ അതിയായ ആസക്തി ഉണ്ടാവും. പിന്നെന്താണ്? ഫലോദിഷ്ടമായ പ്രവർത്തനങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങള്, പിന്നെ കഠിന പ്രയത്നം ചെയ്യും. പിന്നെ അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ, നമുക്ക് കുറെ ആഗ്രഹങ്ങൾ ഉണ്ടാവും. മോഹാവേശം, നമുക്ക് ഓരോ ആഗ്രഹങ്ങൾ നേടാനുള്ള ഒരു ആവേശം. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണം വർദ്ധിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ രജോ ഗുണം എന്താണ്? നമുക്ക് ആഗ്രഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നതാണ് എന്തിലൂടെ? ഈ രജോ ഗുണത്തിലൂടെ. അപ്പൊ കഠിനാധ്വാനം ചെയ്യാനായിട്ട് നമുക്ക് യാതൊരു മടി ഉണ്ടാവില്ല. ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങള്, രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങള്. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവച തമസ്യതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണമാണ് വളരുന്നതെങ്കിലോ തേജസ് ഇല്ലായ്മ, അകർമ്മണ്യത, പ്രമാദം ഇതൊക്കെ ഉണ്ട്. അപ്പൊ തമോ ഗുണമാണ് നമ്മളിൽ വളരുന്നതെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? നമുക്കൊരു ഉഷാറുണ്ടാവില്ല എന്ന് പറയാം, തേജസ് ഉണ്ടാവില്ല.
പിന്നെ അകർമ്മണ്യത, നമുക്ക് എത്ര ആരോഗ്യം ഉണ്ടെങ്കിലും കർമ്മം ചെയ്യാൻ നമുക്ക് തോന്നില്ല, ഒരു പ്രവൃത്തി ചെയ്യാതെ ഇങ്ങനെ മടി പിടിച്ചിരിക്കാൻ തോന്നും. പിന്നെ പ്രമാദം, അലസത, വ്യാമോഹം, ഇതൊക്കെ എന്തിന്റെ ലക്ഷണാണ്? തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. യഥാ സത്വേ പ്രവൃത്തേതു പ്രളയം യാതി ദേഹഭൃത് തതോത്തമാവിതാം ലോകാൻ അമലാൻ പ്രതിപദ്യതേ. സ്വാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ സ്വാത്വികന്മാരാണ് മരിക്കുന്നതെങ്കിൽ അവരെവിടെ എത്തും? ഉത്കൃഷ്ട ലോകങ്ങളിൽ, നിർമ്മലമായിട്ടുള്ള ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തും. അപ്പൊ ഇവിടെ അമല എന്ന് പറയുന്നത് അല്ലെ, ലോക എന്താ പറഞ്ഞ, ലോക അമല എന്നാ പറഞ്ഞ. അമല എന്ന് വെച്ചാൽ എന്താ പറയണത്? അമല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രജോ തമോ ഗുണങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ, അതായത് നമ്മൾ മാലിന്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ. സാത്വികര് മരിക്കുമ്പോ അവർക്ക് എവിടേക്കാ സാധിക്കുന്ന പോകാനായിട്ട്? ഋഷിവര്യന്മാരുടെ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും പറഞ്ഞു. അപ്പൊ ആ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കാണ് സാത്വികർക്ക്. അത് മാലിന്യങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ അവർക്ക് പോകാനായിട്ട് സാധിക്കും സാത്വികർക്ക്. ഇനി മറ്റുള്ളവർക്കോ? രജസി പ്രളയം ഗത്വ കർമ്മ സംഖിഷു ജായതേ തഥാ പ്രലീനസ്തമസി മൂഢയോനീഷു ജായതേ. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നത്, അവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പൊ രജോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിലായിരിക്കും ജനിക്കുന്നത്. തമോ ഗുണത്തോടെ മരിക്കുന്നവരാണെങ്കിലോ മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. രജോ ഗുണത്തോടെ മരിക്കുകയാണെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജന്മം എടുക്കും. തമോ ഗുണത്തോടെയാണ് മരിക്കുന്നെങ്കിലോ മൃഗങ്ങളായിട്ട്. അപ്പൊ രജോ ഗുണത്തോടെ മരിക്കുന്നവർ എവിടെയാണ് ജന്മം എടുക്കുന്നത്? ഭൂമിയിൽ ജന്മം എടുക്കും. ഭൂമിയിലാണ് ഉള്ളത്, ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്യുന്നവർ എവിടെയാണ് വരുന്നത്? രജോ ഗുണം ഭൂമിയില്, ഭൂലോകത്ത്. അവര് വന്നിട്ട് ഭൂലോകത്തിൽ ജന്മം എടുക്കും. തമോ ഗുണത്തിൽ മരിക്കുന്നവര് മൃഗങ്ങളായിട്ടായിരിക്കും പിറക്കുന്നത്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? കട്ടാവുന്നില്ലല്ലോ? അപ്പൊ ഓക്കെ അല്ലേ? ഹരേ കൃഷ്ണ. കർമ്മണ സുകൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസാ ഫലം. ഇനി സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ്? വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണെന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാണ്. തമോ ഗുണത്തിലെ പ്രവർത്തനത്തിന്റെ ഫലം മൗഢ്യവും അജ്ഞാനവുമാണ്. അപ്പൊ സത്കർമ്മത്തിന്റെ ഫലം എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. ശുദ്ധമായതാണ് സത്കർമ്മത്തിന്റെ ഫലം. അത് സാത്വിക ഗുണത്തിലാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. നമ്മള് സാത്വികമായിട്ടൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഫലവും നമുക്ക് എങ്ങനെയായിരിക്കും കിട്ടുന്നത്? സാത്വികമായിട്ടുള്ള ഒരു ഫലമായിരിക്കും നമുക്ക് കിട്ടുന്നത്. രജോ ഗുണത്തിന്റെ പ്രവൃത്തിയുടെ ഫലം എങ്ങനെയായിരിക്കും? ദുഃഖമായിരിക്കും. കാരണം സാത്വികർ എങ്ങനെയാണ്? സാത്വികർ നമ്മൾ പറഞ്ഞു ജ്ഞാനികളായിരിക്കും അല്ലെ, സുഖവും ഒക്കെ ഉള്ളവരാണെന്ന് പറഞ്ഞു. അപ്പൊ ജ്ഞാനം ഉള്ളത് കൊണ്ട് തന്നെ വകതിരിവോട് കൂടി അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നോക്കിക്കണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ആർക്ക് സാധിക്കും? സത്വബലത്തിലുള്ളവർക്ക്, സദ്ഗുണത്തിലുള്ളവർക്ക് സാധിക്കും. സത്വഗുണത്തിലുള്ളവർക്ക് സാധിക്കും. അതുകൊണ്ട് അതിന്റെ ഫലം എപ്പോഴും എങ്ങനെയായിരിക്കും? വിശുദ്ധമായിരിക്കും. രജോ ഗുണത്തിലുള്ളവരാണെങ്കിലോ കഠിനാധ്വാനം ചെയ്യുന്നവരാണെന്ന് പറഞ്ഞു. അപ്പൊ അവർ ആഗ്രഹിച്ച കാര്യത്തിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യും. അത് നടന്നില്ലെങ്കിൽ അതിന്റെ ഫലം എന്താണ്? ദുഃഖമായിരിക്കും. ഇനി തമോ ഗുണത്തിലുള്ളവരുടെ ഫലമാണെങ്കിലോ മൗഢ്യവും അജ്ഞാനവും ആയിരിക്കും. തമോ ഗുണത്തിലുള്ളവരെന്താണ്? അവര് എന്താ ചെയ്യുന്നത്? അവര് അവരുടെ ഇഷ്ടത്തിനാണ് പ്രവർത്തിക്കുന്നത് അല്ലെ, മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കില്ല, തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുന്നവരായിരിക്കും. അജ്ഞാനികളായിരിക്കും. അവർ യാതൊരു അറിവുണ്ടാവില്ല, ശാസ്ത്രങ്ങളെ കുറിച്ചൊന്നും യാതൊരു അറിവുണ്ടാവില്ല. അപ്പൊ അതിന്റെ ഫലവും എങ്ങനെയായിരിക്കും? മൗഢ്യവും അജ്ഞാനം നിറഞ്ഞതായിരിക്കും തമോ ഗുണത്തിലുള്ളവരുടെ പ്രവർത്തന ഫലം. സത്വ സംജായതേ ജ്ഞാനം രജസോ ലോഭ ഏവച പ്രമാദ മോഹ തമസോ ഭവതോ ജ്ഞാനമേവച. സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവും മോഹം മൗഢ്യം എന്നിവയും ഉണ്ടാകുന്നു. അപ്പൊ സത്വഗുണത്തിൽ നിന്ന് എന്താണ് ഉണ്ടാകുന്നത്? ജ്ഞാനമാണ് കിട്ടുന്നത്. രജോ ഗുണത്തിൽ നിന്ന് ലോഭം, ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള ആഗ്രഹം, ലോഭം ഉണ്ടാകും. തമസിൽ നിന്ന് എന്താണ്? പ്രമാദം, മോഹത്തിലും മൗഢ്യം, ഇതൊക്കെയാണ് എന്തിൽ കിട്ടുന്നത്? തമസിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ സത്വഗുണത്തിൽ നിന്ന് ജ്ഞാനം നേടാൻ സാധിക്കും. രജോ ഗുണത്തിൽ നിന്ന് എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ നടത്താനായിട്ട് സാധിക്കുക. തമസിൽ നിന്നാണ് പ്രമാദം, അലസത, മോഹം, മൗഢ്യം, ഇതൊക്കെയാണ് എന്തിൽ ഉണ്ടാകുന്നത്? തമോ ഗുണത്തില് ഉണ്ടാകുന്നത്. ഊർധം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസഃ
ജഗന്യ ഗുണവൃത്തിസ്ത അധോ ഗച്ഛന്തി താമസഃ. സ്വാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയിലുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക സ്വഭാവത്തിലുള്ളവർ എവിടെയാണ് പോകുന്നത്? ഉത്കൃഷ്ട ലോകങ്ങളിലേക്കാണ് ഉയരാനായിട്ട് സാധിക്കുന്നത്. സാത്വിക സ്വഭാവികൾക്ക് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. രാജസ സ്വഭാവത്തിലുള്ളവർക്ക് ഭൂലോകങ്ങളിൽ ജീവിക്കാനായിട്ട് സാധിക്കും. തമോ ഗുണത്തിൽപ്പെട്ടവർക്ക് നരകങ്ങളിൽ പോയിട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ സാത്വിക സ്വഭാവികള് അവരെവിടേക്കാ പോവാ? ഉത്കൃഷ്ട ലോകങ്ങളിൽ, അതായത് ഭൂമിയുടെ മുകളിലുള്ള ലോകങ്ങളിലേക്ക്, ഭൂലോകത്തിന്റെ മുകളിലുള്ള ലോകങ്ങളിലേക്കാണ് സാത്വിക സ്വഭാവികൾക്ക് പോകുന്നത്. രാജസിക സ്വഭാവത്തിലുള്ളവര് നമ്മൾ പറഞ്ഞു എവിടെയാണ് ജീവിക്കുന്നത്? അവര് ഭൂമിയിൽ വന്ന് ജന്മമെടുക്കും. കാരണം രാജസിക സ്വഭാവം എവിടെയാ വരുന്നത്? ഭൂലോകത്തിലാണ് വരുന്നത്. അപ്പൊ ഭൂമിയിൽ വന്നിട്ട് അവർ ജീവിക്കേണ്ടതായിട്ട് വരും. പിന്നെ അടുത്തത് ഏതാണ്? തമോ ഗുണത്തിൽപ്പെട്ടവർ എവിടെയാണ്? അവര് നരകത്തിൽ പോയിട്ട് നിപതിക്കാണ് ചെയ്യുന്നത്. നരകങ്ങളിൽ പോയിട്ടാണ് തമോ ഗുണത്തിൽപ്പെട്ടവർക്ക് ജീവിക്കേണ്ടതായിട്ട് വരുന്നത്. നാന്യം ഗുണേഭ്യ കർത്താരം യഥാ ദ്രഷ്ടാനുപശ്യതി ഗുണാഭ്യശ്ച പരം വേത്തി മത്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്യുന്നവൻ എന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ യാതൊരു പ്രവർത്തികൾക്കും എന്താണ്? ത്രിഗുണങ്ങളല്ലാതെ വേറൊരു കർത്താവില്ല. ഈ പറഞ്ഞ എല്ലാ കർമ്മം ചെയ്യുന്നത് സത്വഗുണവും രജോ ഗുണവും തമോ ഗുണത്തിൽ ഇരുന്നു കൊണ്ട് ഈ പ്രവർത്തികളെല്ലാം ചെയ്യുന്നത് ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ ആരുമല്ല എന്ന് മനസ്സിലാക്കുന്ന വ്യക്തി. പിന്നെന്താണ്? ഗുണാതീതനായിട്ടുള്ള ഈ ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ മനസ്സിലാക്കുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും? ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ പ്രവർത്തികളെല്ലാം നടക്കുന്നത് ഈ ത്രിഗുണങ്ങളുടെ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഗുണങ്ങൾക്ക് അതീതനായ ഭഗവാനെ കുറിച്ച് അറിയുന്നവന് ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അടുത്തതെന്ന് പറയുന്നത് ഗുണാനേതാനതീത്രീൻ ദേഹി ദേഹാസമുദ്ഭവാൻ ജന്മ മൃത്യുജരാ ദുഃഖൈർ വിമുക്തോ മൃതമശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കണം. സത്വ രജോ തമോ ഗുണങ്ങളെ 3നെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ജീവാത്മാവിന് എന്ത് സാധിക്കും? ജന്മ മൃത്യു ജരാവ്യാധി, ഈ 4 കാര്യങ്ങളിൽ ജനനം, മരണം, വാർദ്ധക്യം, രോഗം, ഈ ക്ലേശങ്ങളിൽ നിന്നെല്ലാം മാറി എന്ത് സാധിക്കും? അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കും. മരണമില്ലാത്ത ഒരു അവസ്ഥ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, സത്വ രജോ തമോ ഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ക്ലേശങ്ങളിൽ നിന്നൊക്കെ മുക്തനായിക്കൊണ്ട്, ജന്മ മൃത്യു ജരാവ്യാധികളിൽ നിന്നെല്ലാം മുക്തനായിക്കൊണ്ട് ഈ ജീവിതത്തിൽ തന്നെ അമൃത ആസ്വദിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നതൊക്കെ കേട്ടപ്പോ കൈർലിംഗ് ഗ്രൈസ്ത്രീം ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ ഹിമാചാര കഥം ചൈത സ്ത്രീൻ ഗുണാനാദി വർത്തതേ. എന്താ പറഞ്ഞ? അർജുനൻ ചോദിച്ചു, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? എങ്ങനെയിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെ ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിക്കുന്നു? ഇപ്പൊ കഴിഞ്ഞ 20ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ത്രിഗുണങ്ങളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ത്രിഗുണങ്ങളെ അതിക്രമിച്ചു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ എന്ത് സാധിക്കുന്നു പറഞ്ഞു? അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുന്നു. അപ്പൊ അർജുനൻ ചോദിക്കാണ്, ഒരു വ്യക്തിയുടെ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാണ്? അവരുടെ പെരുമാറ്റം എങ്ങനെയാണ് ത്രിഗുണങ്ങളെ മറികടന്നത്? 3 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. ഈ ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്? അവരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? എങ്ങനെയാണ് ത്രിഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിച്ചത്? 3 ചോദ്യങ്ങൾ ചോദിക്കാണ് അർജുനൻ. അന്ന് ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള്, പെരുമാറ്റം, പിന്നെ എങ്ങനെയാണ് ഈ ഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട് സാധിച്ചത്? 3 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ അതിന് ഉത്തരം എന്താ ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവാച പാണ്ഡവ ന ദ്വേഷ്ടി സംപ്രവൃത്താനി നാത്മിവർത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈർയോ നാവിചാല്യത്തെ ഗുണാവർത്തന്ത ഇത്യേവം യോ വതിഷ്ഠതി സിഗ്നേകത.
സമദുഃഖസുഖം സമലോഷ്ടാശ്മ കാഞ്ചന തുല്യപ്രിയ പ്രിയോ ധീര തുല്യ നിന്ദാത്മ സംസ്തുതിഭി മാനാപമാനയോസ്തുല്യം തുല്യോ മിത്രാരി പക്ഷയോ സർവാരംഭ പരിത്യാഗി ഗുണാതീതാസ ഉച്യത്തെ. ഭഗവാൻ എന്താ പറയുന്നത്? ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല. അപ്പൊ പ്രകാശോ ആസക്തിയോ വ്യാമോഹോ ഇത് ഉണ്ടെങ്കിൽ അതിനോട് വെറുപ്പുണ്ടാകുന്നില്ല, അത് ഇല്ലാതിരിക്കുമ്പോ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല. രണ്ടു ഗുണം ഉണ്ടെങ്കിൽ വെറുപ്പില്ല, ഇല്ലാതിരിക്കുമ്പോ വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ല. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാവാതിരിക്കുക. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ, പ്രകൃതി ഗുണങ്ങളിൽ നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ, നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് വരുന്നില്ല, നമ്മൾ അസ്വസ്ഥനാകാതിരിക്കുന്നത് ആരാണോ? പ്രകൃതി ഗുണങ്ങളാണ് എല്ലാ പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്ക് അതീതനുമായിരിക്കുക. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാ തരത്തിലുള്ള പ്രവർത്തികൾക്കും എല്ലാത്തിനും കാരണമെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിട്ടിരിക്കുക, അവയ്ക്ക് അതീതനായിട്ടിരിക്കുക. ഈ ഗുണങ്ങൾക്ക് അതീതനായിട്ടിരിക്കാൻ സാധിക്കുന്നത് ആർക്കാണോ? പിന്നെ ആത്മാനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ? ആത്മനിഷ്ഠനായിട്ട് ഈ സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ? ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലാത്തത്, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നില്ലാത്തത്, ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഈ ഗുണങ്ങൾ, ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങളായിട്ട് പറയാം. എന്തൊക്കെയാണ് പറഞ്ഞത്? പ്രകാശത്തിന്റെ ആസക്തിയുടെ വ്യാമോഹത്തിന്റെ സാന്നിധ്യത്തില് അത് വേണമെന്ന് അതിന് വെറുപ്പുണ്ടാകുന്നില്ല, ഇല്ലെങ്കിൽ അത് വേണമെന്ന ആഗ്രഹവും ഇല്ല. പിന്നെ പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിലെ പ്രക്ഷുബ്ധനാകാതിരിക്കുക. നമുക്കതിന് പ്രക്ഷുബ്ധനാവാതിരിക്കുന്നത് ആരാണോ? പ്രകൃതിയുടെ ഗുണങ്ങളാണ് പ്രവർത്തന നിരതകളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉദാസീനനായിട്ടും അവയ്ക്ക് അതീതനുമായിട്ടിരിക്കുന്നത് ആരാണോ? പിന്നെ സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ? മൺകട്ടയും കല്ലും പൊന്നും ആരുടെ ദൃഷ്ടിയിലാണോ വ്യത്യസ്തമല്ലാത്തത്, എല്ലാത്തിനും ഒരുപോലെ കാണാൻ സാധിക്കുന്നത് ആർക്കാണോ പ്രിയമായിട്ടും അപ്രിയമായിട്ടും യാതൊന്നില്ലാത്തത്, അത്തരത്തിലുള്ള വ്യക്തിക്ക് എന്താണ് അവരെന്ത് പറയാം? നമുക്ക് ഈ ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തി എന്ന് പറയാം. ഇനി അടുത്ത ചോദ്യം, അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയാണെന്ന് അല്ലെ? എന്താണ്? ധീരനായിരിക്കും, നിന്ദകളും സ്തുതികളും മാനത്തിലും അപമാനത്തിലും സമചിത്തനായിരിക്കും, ശത്രുമിത്രങ്ങളോട് ഭേദമില്ലാത്തവനായിരിക്കും, നിരുദ്യമനായിട്ടുള്ളത്. എന്താണ് നിരുദ്യമനായിട്ട്? ഉദ്യമങ്ങള് നമ്മള് എന്താ പറയാ, നിരുദ്യമം എന്ന് പറഞ്ഞാല് പ്രത്യേകിച്ച് നമ്മളൊരു ഉദ്യമങ്ങളില്ലാത്ത ആ വ്യക്തിയെ നമുക്ക് ഗുണാതീതൻ എന്ന് പറയാം. അതായത് ധീരനായിരിക്കും ആ വ്യക്തി, മറ്റുള്ളവരെ നിന്ദിച്ചാലും സ്തുതിച്ചാലും അതിനൊരുപോലെ കാണും, മാനിച്ചാലും അപമാനിച്ചാലും അതൊരുപോലെ ആയിരിക്കും, സമചിത്തനായിരിക്കും, ശത്രുക്കളെയും മിത്രങ്ങളെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും, നിരുദ്യമനായിരിക്കും. ഉദ്യമങ്ങള് എന്താ പറയാ ഒരേപോലെ പ്രവർത്തിക്കും. എന്താ പറയാ നിരുദ്യമം എന്ന് വെച്ചാൽ എല്ലാം അറിയാൻ പറ്റും ആർക്ക് പറയാനായിട്ട്? ഉദ്യമങ്ങളെല്ലാം ത്യജിച്ചവൻ. നിരുദ്യമം എന്ന് വെച്ചാൽ ഉദ്യമങ്ങളെല്ലാം ത്യജിച്ചവനായിരിക്കും. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ഗുണാതീതൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയാണെന്ന് ഇവിടെ പറയാം. അങ്ങനെയുള്ള വ്യക്തിയാണ് ഗുണങ്ങൾക്ക് അതീതനായ വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ അർജുനന്റെ 2 ചോദ്യങ്ങൾക്ക് ഭഗവാൻ അതിൽ ഉത്തരം കൊടുത്തു, വ്യക്തിയുടെ ലക്ഷണങ്ങളും പെരുമാറ്റം എങ്ങനെയാണെന്ന്. ഇനി അടുത്ത ചോദ്യം എന്തായിരുന്നു? അതിക്രമിക്കാനായിട്ട് ഈ ത്രിഗുണങ്ങൾ എങ്ങനെയാണ് അതിക്രമിക്കാൻ സാധിക്കുന്നത്? അതാണ് ഭഗവാൻ 26ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. എന്താ പറയണത്? മാംചയോ വ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സാഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. അപ്പൊ ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ആ വ്യക്തിക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് പല സാഹചര്യങ്ങളും നമ്മളെ മുന്നിൽ ഉണ്ടാവാം. പക്ഷെ ആ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തി കൈവിടാതിരിക്കുക, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഏതൊരു സാഹചര്യം വന്നാലും ഏതൊരു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മപദത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് വേണ്ടത്? ഏതൊരു സാഹചര്യത്തിലും ഭക്തിപൂർവ്വം ഭഗവത് സേവന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? ഈ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ടും ബ്രഹ്മപദത്തിലെത്താൻ സാധിക്കുമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്.
അപ്പൊ മൂന്നാമത്തെ ചോദ്യം അതായിരുന്നു അർജുനൻ ഭഗവാനോട് ചോദിച്ചത്, എങ്ങനെയാണ് അതിക്രമിക്കാൻ സാധിക്കുക? അപ്പൊ എന്താണ്? പിഴയ്ക്കാതെ ഭക്തിര സേവനം ചെയ്തുകൊണ്ടിരിക്കുക ഏതൊരു സാഹചര്യത്തിലും. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഇനി അല്ല എന്ത് പറയണത്? ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ യസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖ സൈകാന്തികസ്യ ച. അമൃതവും അക്ഷയവും അശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണ്. ഇവിടെ ഭഗവാൻ പറയാണ്, അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും പിന്നെ ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനം എല്ലാതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും വ്യക്തിശൂന്യ ഭാവത്തിന്റെ മൂലസ്ഥാനവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവും അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറഞ്ഞു. അപ്പൊ എല്ലാത്തിന്റെ അടിസ്ഥാനം ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നതെന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞതാണ്. ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും പിതാവാണെന്ന് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ അർജുനന് എന്തൊക്കെ പറഞ്ഞു കൊടുത്തു ഈ അധ്യായത്തില്? എന്തിന്റെ ലക്ഷണം പറഞ്ഞു കൊടുത്ത് നമ്മൾ പറഞ്ഞു? എന്താ പറഞ്ഞത്? ത്രിഗുണങ്ങൾ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ് ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിക്കുക എന്നുള്ളത് പറഞ്ഞു കൊടുത്തു. മെയിൻ ആയിട്ടുള്ള പോയിന്റുകൾ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്ത് ഇതൊക്കെയാണ് ഈ അധ്യായത്തില്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി പോൽ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? എടുത്തത് സ്പീഡ് കൂടിയോ? മാതാജി ഉദ്യമം എന്ന് പറഞ്ഞ പ്രവർത്തനം എന്ന് പറയാലോ? ലേശം കൂടിപ്പോയി മാതാജി, എങ്ങനെ? ലേശം കൂടിപ്പോയി എന്നറിയാം. അങ്ങനെയെങ്കിൽ പറയണ്ടേ? ഞാൻ ചോദിക്കണ്ടായിരുന്നല്ലോ ഇടയ്ക്ക് സ്പീഡ് കൂടിയൊന്ന്. അല്ല, അന്നിപ്പോ ലാസ്റ്റിലേക്ക് വന്നപ്പോ ലേശം സ്പീഡ് കൂടിപ്പോയി. അയ്യോ, എന്നാ പറയണ്ടേ? ലാസ്റ്റ് ഞാൻ ഒന്നും കൂടി ആരൊന്നും മിണ്ടുന്നില്ല. മാതാജി ഉദ്യമം എന്ന് പറഞ്ഞ പ്രവർത്തനം എന്നും, നല്ല പ്രവർത്തനങ്ങൾക്ക് ഉദ്യമം എന്നും പറയില്ലേ? ആ ഉദ്യമങ്ങൾ പ്രവർത്തനം, നിരുദ്യമം എന്നല്ലേ പറഞ്ഞത് ഇവിടെ? സംരംഭം ഉദ്യമം അങ്ങനെയൊക്കെ പറയാറുണ്ട്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കുമ്പോ ഒന്നും കൂടി പറഞ്ഞു പോകാട്ടോ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? നാലാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത് ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെ പിതാവ് എന്ന് പറയുന്നത്. അടുത്ത മാതാജി ലെവൽ 1 അതേ ക്വസ്റ്റ്യൻ തന്നെ ഇപ്പോഴും ഇട്ടിരിക്കുന്നത്. എല്ലാ ക്വസ്റ്റ്യനും ലെവൽ 1 ഇട്ടിരിക്കുന്നത്. ചിലപ്പോ അതല്ലേ ഈ അധ്യായത്തിൽ വേറെ പ്രത്യേകിച്ച് എല്ലാതും തന്നെ വരുന്നതല്ല, അതുകൊണ്ട് ഇട്ടതായിരിക്കും. അപ്പൊ അത് തരം ജീവാത്മാക്കളുണ്ട്. 84 ലക്ഷം. 84 ലക്ഷം. ആ പണ്ണടുത്തത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതെല്ലാം? ഏതാണ്? സത്യഗുണം, രജോഗുണം, തമോഗുണം. രണ്ടാമത്തെ കുട്ടി എത്ര ലക്ഷം? 84 അല്ലേ? 84 ലക്ഷം. സത്യഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? സത്യഗുണത്തിന് ജ്ഞാനം നേടിയവരാണ് സുഖം അവരെ ബന്ധിച്ചിട്ടുണ്ടാവും. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരാക്കപ്പെടും. പ്രകാശമാനമാണ് സത്വഗുണം. പിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും ജ്ഞാനം നേടിയവരാണ്. 26-ൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ശ്ലോകം 26 ഭഗവാൻ എന്താണ് പറയുന്നത്? ഏത് പരിസ്ഥിതിയിലും പിഴയ്ക്കാതെ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. എത്താനായിട്ട് സാധിക്കും. ഏത് സാഹചര്യത്തിലും പിഴയ്ക്കാതെ ഭക്തിരസേവനം ചെയ്യുകയാണെങ്കിൽ. താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എങ്ങനെയാണ്? ലഹരി പദാർത്ഥങ്ങൾ അമന്യത, പ്രമാദം, വ്യാമോഹം. ഓരോന്നിലും പ്രവർത്തിക്കാതെ ഇരിക്കും.
പ്രമാദം, വ്യാമോഹം, പ്രമാദം കൊണ്ട് ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? ബ്രഹ്മലോകം. ലക്ഷണങ്ങൾ പറഞ്ഞോ? രാജസ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? രാജസ്വഭാവിയുടെ രജോഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ. എന്തിനെ കുറിച്ചാണ്? നമുക്കൊന്നും തിരിയണില്ല, കണ്ടോ? ത്രിഗുണങ്ങളെ പറ്റി. ഒന്നാമത്തെ ത്രിഗുണങ്ങളെ പറ്റി. ത്രിഗുണങ്ങളെ കുറിച്ച് അല്ലെ? ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഒന്നാമത്തേല് പറയുന്നത്. ഇനി ഒരു ചോദ്യം കൂടി നമുക്ക് എഴുതാനുണ്ട് ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ, 3 ചോദ്യങ്ങൾ അർജുന ഭഗവാനോട് ചോദിക്കുന്നുണ്ട്. ഒന്നെന്താണ് അർജുനൻ ചോദിക്കുന്നത്? ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? അയാൾ എങ്ങനെയാണ് ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചത്? 3 ചോദ്യമാണ് അർജുനൻ ചോദിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് അത് എഴുതാം. അർജുനൻ ഭഗവാനോട് ചോദിച്ച ചോദ്യങ്ങൾ: ഒന്ന്, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങള്, എങ്ങനെയായിരിക്കും പെരുമാറ്റം അയാളുടെ, എങ്ങനെയാണ് അതിക്രമിക്കാൻ സാധിച്ചത്? 3 ചോദ്യം. അതിനുള്ള ഉത്തരാണ് ഭഗവാൻ 21-ാമത്തേലാണ് ചോദിക്കുന്നത്. നിർത്തി പറയണേ, എഴുതിയില്ല. ബുക്കിലുള്ളതാ മാതാജി ഇത് കറക്റ്റ് ആയിട്ട്. ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തല്ല, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം, അയാൾ എങ്ങനെ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നു? അപ്പൊ ഇതിന്റെ ഉത്തരായിട്ട് ആദ്യത്തെ 2 ചോദ്യത്തിന്റെ ഉത്തരാണ് 22 മുതൽ 25 വരെയുള്ള ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതില് പറഞ്ഞിരിക്കുന്നത് ആദ്യത്തെ 2 ചോദ്യത്തിന്റെ ഉത്തരം. അപ്പൊ നമ്മൾ എഴുതാം. ഭഗവാൻ പറഞ്ഞത് എന്തൊക്കെയാണ്? ഒന്നാമത്തത് വ്യക്തിയുടെ ലക്ഷണങ്ങൾ പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ അതാണ് മാതാജി. അതെ, പറഞ്ഞോളൂ. വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പ് ഉണ്ടാകുന്നില്ലയോ, അവയുടെ ആ സാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ, പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധമാകാതെ ഇരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി ഉദാസീനനും അവയ്ക്കതീതനും ആയിരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, അവരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലയോ, ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമാനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. ഈ വ്യത്യസ്തമല്ലയോ എന്നുള്ളത് വരെയല്ലേ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം മാതാജി? അതെ. രണ്ടാമത്തത് വരുമ്പോഴാണ് ധീരൻ തൊട്ട് വരുമ്പോ രണ്ടാമത്തെ ആൻസർ ആയിട്ട് ധീരനും നിന്ദകളിലും സ്തുതികളിലും മാനത്തിലും അപമാനത്തിലും സമചിത്തനും ശത്രുമിത്രഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയും. അങ്ങനെയാണ് വ്യക്തിയുടെ പെരുമാറ്റം വരുന്നത്. അപ്പൊ ഒരു വ്യക്തിയുടെ പെരുമാറ്റം വരുന്നത് അങ്ങനെയുള്ള വ്യക്തി എല്ലാവരെയും ഒരേപോലെ കാണും, അങ്ങനെ പറയാതെ കേട്ടോ. പിന്നെ 3-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമാണ് അടുത്ത ശ്ലോകത്തിൽ കൊടുത്തിരിക്കുന്നത്. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. 3-ാമത്തെ ആൻസർ അവിടെ പറയുന്നത്. ആ 3 ചോദ്യം പിന്നെ അതിന്റെ ഉത്തരം അത് നമ്മൾ എഴുതാം. അപ്പൊ എല്ലാത്തിന്റെ അടിസ്ഥാനം എന്ത് തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ ഇനി ഏതാണ് ലാസ്റ്റ് എത്തിയപ്പോഴല്ല സ്പീഡ് കൂട്ടി എന്ന് പറഞ്ഞത്? പിന്നെ പറഞ്ഞത് എത്രാമത്തെ വേറെ ചോദ്യമുണ്ടോ മാതാജി?